പുണ്യാബ്ദേ ദേവേശാം ദൂർത്താത്മജനെ പോൽ കൈക്കൊണ്ടും കൃപ ചെയ്യന്നിൽ. യേശുമിശിഹായുടെ കൃപ സഹോദര സ്ഥാനത്ത് നിന്ന് ഉപദേശകന പദവിയിലേക്ക് വിളിച്ച് അടുപ്പിച്ചിരിക്കുന്നു. ബർക്കുമോർ ദൈവമാതാവായ വിശുദ്ധ കന്യമറിയാമിൻ്റെയും 12 ശ്ലീഹന്മാരുടെയും 40 ശ്രേഷ്ഠ സഹോദരന്മാരുടെയും നമ്മുടെ പിതാവായ മാർ മത്തായി, മാർ സക്കായി, മാർ മൂശ, മാർ യൂലിയാന എന്നിവരുടെയും സുഹൃതവാനും സഹോദരന്മാരുടെ കിരീടവുമായ മാർ ബഹനാമിൻ്റെയും മശിഹായെ സ്നേഹിക്കുകയും മശിഹായാൽ സ്നേഹിക്കപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുന്ന പൗരസ്ത്യ ശ്ലൈഹിക സിംഹാസനത്തിന്റെ അധികാരത്തിന് കീഴ് കൊട്ടാരക്കര ദേശത്തുള്ള പരിശുദ്ധനായ മോർ ഇത്യാദ്യോസിന്റെ നാമത്തിലുള്ള ദേവാലയത്തിലെ പരിശുദ്ധവും ദിവ്യവുമായ മദ്ബഹായിൽ വെച്ച് യൂഹാനോയെ വിളിച്ച് അടുപ്പിച്ചിരിക്കുന്നു. പോത്തിന്റെയും ജീവനുള്ളവരുടെയും നാമത്തിൽ നിത്യജീവനിലേക്ക് മുദ്രവത്തപ്പെട്ടിരിക്കുന്നു. ഉണ്മയിലും സ്തുതി മഹിമാവുന്നതിയതിനും തന്തിരുസഭയുടെ ശാന്തിക്കും മേന്മയ്ക്കും സംഗതിയാക്കാം.